ആരിവൻ കല്ലും തൂക്കിപ്പോയിടുന്നോൻ, പൈതൽ പോലെ തോളുമേലെ നിന്നെ തൂക്കിപ്പോയിടുന്നോൻ. ആരോരും കണ്ടതില്ല, ആരുമേ കേട്ടുമില്ല. സമൂഹത്തിന് വേണ്ടി ചില നന്മകൾ ചെയ്യാൻ തീരുമാനിച്ചു. അതെ, ഞാനും ഷാനക്കും കൂടി ഒരുമിച്ച് പ്രവർത്തിക്കാൻ കൂടി. സമൂഹത്തിന്റെ നന്മയാണ് നമുക്ക് വേണ്ടത്. അപ്പോ എന്താണ്? വേറൊന്നല്ല, ഇപ്പോ കണ്ടിട്ടില്ലേ നമ്മള് യൂസ് ചെയ്യുന്ന കുപ്പികള്, വേസ്റ്റുകള്, മറ്റേ പാട്ട, പ്ലാസ്റ്റിക്, ഇതെല്ലാം നമ്മൾ തോന്നുന്ന പോലെയാണ് ഇപ്പോ നാട്ടിലെ ആൾക്കാർ. നമ്മള് സമൂഹത്തിന് ദോഷമാണ്, പരിസ്ഥിതി വൃത്തികേടാകുന്നു. അപ്പോ അതിൽ നിന്നൊരു മാറ്റം വരുത്തുകൊണ്ട് ഞാൻ അതെല്ലാം പൊറുക്കിയെടുത്ത് നമ്മൾ ഒരു ഭാഗത്തിട്ട് കൂട്ടിയിട്ട് നിർമ്മാണം. നല്ലൊരു ഐഡിയ ആണ്, അല്ലെങ്കിൽ നല്ല സമൂഹത്തിന് അവരുടെ ഒരു നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. ഇത്രയും നാളും ചെയ്തതിന്റെ കൂടെ ഇതും കൂടി ആവുമ്പോ ഒരു പൊൻ തൂവൽ അണിയിച്ച പോലെ. എന്തായാലും ഷാനവാസിക്ക് ഇപ്പൊ ഇപ്പൊ ഷാനവാസിക്ക എന്ന് പറഞ്ഞ ഒരു ജനപ്രിയ നായകനായി മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. എന്താ ഇന്ന് ചെയ്യാൻ പോകുന്നത്? നമ്മള് ആദ്യത്തെ പ്രവർത്തനം എന്താ? ആദ്യമായിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമല്ല, കാലങ്ങളായിട്ട് ഈ കട്ടുറുമ്പിൽ അടിഞ്ഞുകൂടിയ ഒരു അഴുക്കുണ്ട്, ഒരു വേസ്റ്റ്. ദാ ഇവൻ, ഇവനെ കൊണ്ടേ കളയാ എന്നല്ല ആദ്യത്തെ. റൂം തരാന്ന് ഉണ്ടെങ്കിൽ റൂം തന്നില്ല. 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 റൂം ഇവിടെ ഇത് കട്ടുറുമ്പ് തുടങ്ങിയ സമയം മുതൽ എനിക്ക് റൂമില്ല. ഞാൻ പുറത്തിരുന്ന മേക്കപ്പ് അതല്ല, ഞാൻ കിലുക്കത്തിൽ ഡബ് മാഷ് പഠിക്കാ. ഇവിടെ എനിക്ക് പെർഫോം ചെയ്യും. ഓഹോ, ഇന്ന് ഡബ് മാഷ് പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടാ. ആഗ്രഹം എട്ടായിട്ട് മടിക്കി അങ്ങ് പോക്കറ്റിൽ വെച്ചാ മതി. ഇന്ന് ഡബ് മാഷും പഠിച്ച് മസിലും പിടിച്ച ഒരാൾ വന്നിരിക്കണ്ട ഷാനുക്ക. അപ്പൊ ഞാനോ? ഈ അടുത്ത വേസ്റ്റ് സൂരജിനെ പോലെ അടുത്ത് നിന്നെ കൊണ്ട് കളയട്ടാ. മാർപ്പടാറില്ല ഇവിടത്തെ വേസ്റ്റ്. അപ്പൊ ആന കളിക്കണ്ടേ? ആനയും കളിക്കണ്ട, ഒന്നും കളിക്കണ്ട. അടുത്തായിട്ട് നമ്മള് ഷാനുക്കിന്റെ ഡബ് മാഷ് ആണ് കാണാൻ പോകുന്നത്. എല്ലാം പഠിച്ചില്ലേ? അപ്പൊ നീ വേസ്റ്റ് ഇനി പഠിച്ച മതി കേട്ടോ. അവിടെ പോയിരുന്നു കുട്ടി പഠിച്ചോണ്ട് വന്നിരിക്കണം. അപ്പൊ നമുക്ക് പെർഫോം ചെയ്താലോ? ഓക്കെ, അടിപൊളി, തകർക്കും. അസനെ, സാജുണ്ണാ, എന്താടാ പന്നി കള്ളൊഴിക്കുമ്പോ കോൺസെൻട്രേഷൻ കളയുന്നൊരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതിനോട് ആക്രാന്തിച്ച് പോകുക. ആശാനെ, ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവോ? ആരാടാ ബ്രാഞ്ചി വണ്ടിയില്? ഒരാധാർ ടീമാണ്. ആധാർ എന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി. ഹിന്ദിയിലും പാടും, വെറ്റുനടയിൽ പോടും, കുത്തുമുതൽ സൂറൻ, ഗുസ്തികളിൽ വീരൻ, തലേറുകൾ തിരുവടികൾ കയ്യിലെടുത്ത് തമ്മാന മാറിയ വീറപ്പാന്റെ കറ്റമ്പൻ. ഇശിവാജി ഗണേശനൊക്കെ സമ്മതിക്കണം കേട്ടാ. ചുരുക്കി പറഞ്ഞാൽ ഒരു അമിറ്റിക്കണ്ടൻ ഇടിവെച്ച് ബോംബെ. ഈ ഭായി ഉണ്ടല്ല, നമ്മക്കടെ കൂടെ ചേരാൻ വന്നേക്കണേന്ന്. ചേരാൻ ചടപ്പ, ഇത് സ്കൂളാ. എന്റെ സായി എന്നാ ഈ ഭായി അല്ല, ഈ ഭായി ബോംബെയിലായിരുന്നു. മുംബൈന്ന് പറയും. അങ്ങനെ കണ്ടവനും കേട്ടവനൊക്കെ കൂടെ കൊണ്ടുനടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ലെങ്കിലാ. ഇതാണ് ഭായി സായിണ്ണന്റെ കാര്യം. വെട്ടൊന്നും മുറിരണ്ട്, എന്നിട്ട് ഒരു മുറി പുള്ളി താമസിക്കും, മറ്റേ മുറി വാടക കൊടുക്കും. ആ ഭായി ഒരു മിനിറ്റ്. ആശാനിങ്ങനെ വന്നേ. എനിക്ക് സായിണ്ണ, എനിക്ക് നിന്റെ വരവ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചാണ് ഐറ്റം നമ്പർ കുരിശും കൊണ്ടുള്ള വരവാണെന്ന്. ഇത് വേറും കുരിശല്ല, പൊന്നും കുരിശാൻ സായിണ്ണ. കശി ബോംബെയിലെ ബെള പാർട്ടി ആയിരുന്നു. ബോംബെയിലെ വലിയ കട്ടൻ കില്ലാടിയാണെങ്കിൽ അവനെന്തിനാണ് കൊച്ചിയില് തണ്ണാക്കി കിട്ടറിഞ്ഞ് കളിക്കുന്നത്? എന്തോ കേസിൽ പെട്ടവർന്ന് ചാലായതാണ്. നമുക്കതറിഞ്ഞിട്ട് എന്താണ് കാര്യം? കണ്ടാ തന്നെ അറിഞ്ഞൂടെ ആൾ ഗുലാം പരിശാണെന്ന്. നമുക്ക് ഈ ചീട്ടർക്ക് ഒരു കളി കളിച്ചാല. കൊച്ചിയിലെ കുലുക്കുത്ത് കളിക്ക് ഷാജു ഒറ്റക്കോന്നിടപ്പ. കണ്ണൂർ വയ്യൊരു ഇതും കൂടി കൂട്ടി 28,312 പ്രാവശ്യമാണ് ഞാൻ കേൾക്കണത്. എന്റെ പൊന്നി സായി എന്ന അന്നൻ അന്തറി പോണേക്ക് മുമ്പുള്ള കളമല്ലപ്പ. പണികറിയാവുന്ന നല്ല പിള്ളേർ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ടൈറ്റ് കോമ്പറ്റീഷനാണ് ഫീൽഡ്. പിന്നെ പണ്ടത്തെ പോലെ ആശാനും പറ്റുവോ? ഒരു കുഴപ്പമില്ല, മൂന്നര നടന്നാ പിന്നെ ഡോൾബി ചൊമൻ ഡി ടി എസ് കൊരല്ലേ. ചൊമയും ചത്തുപോയത്.
ഇത് ടിവിയുടെ സുഖണ്ടാ? ടി വി അല്ലടാ ടി വി. ആയ് നല്ല മഞ്ഞക്കളർ കളർ ടി വി ആണല്ലോ. ടി വി മാത്രല്ല ആന്റിനെ ഉണ്ട്. ആശാനെ കാര്യം പറയുമ്പോ കോണാൻ പൊക്കി കാണിച്ചിട്ട് കാര്യമില്ല. അവനെ നമ്മുടെ കൂടെ ചേർത്തില്ലെങ്കിൽ അവൻ വേറെ വല്ല സെറ്റിന്റെ കൂടെ ചേരും. പണി അറിയാവുന്ന ഒരുത്തൻ കൂടെ ഉണ്ടെങ്കിലേ കൊട്ടേഷൻ വർക്കിന്റെ എട്ട് കാല് നമുക്ക് കിട്ടും. പക്ഷേ മോനെ ഷാജി ഒന്ന് ആലോചിക്കണയാണേലും ഇവൻ പറയണേലും ഒരു കാര്യമില്ലാതില്ല. ആശാന് വേറെ പണിയൊന്നുമില്ലേ? വേറെ ആലുമുറിയാണ്. നീ നിക്ക്, എന്തായാലും ഞാൻ ഒന്ന് മുട്ടി നോക്കട്ടെ. ഓ ചെല്ലു ചെല്ലു. ഡെൻവർ ആശൻ. ബോംബെയില് ആരുടെ കൂടെ ആയിരുന്നു? പ്രധാനപ്പെട്ട എല്ലാ ഗാങ്ങിന്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് ചില പണിക്കൊക്കെ വന്നിട്ടുണ്ട് ബോംബെയില്. കരിൻലാലയുടെ ഹാജി ബസ്താന്റെ ഒക്കെ കാലത്ത്. എന്താ ബോംബെന്ന് വിട്ടത്? ഉടായ്പ വല്ല ഒപ്പിച്ച് കാണൂല്ലേ? ഒരു പണി ഇങ്ങോട്ട് കിട്ടി, കിട്ടിയതിന്റെ പലിശ തീർത്ത് അങ്ങോട്ട് കൊടുത്തു. പിന്നെ അവിടെ നിക്കാൻ പറ്റാത്തല്ലേ? ഹിന്ദിക്കാരന്റെ കൈ കൊണ്ട് ചെത്ത അവാർഡൊന്നും കിട്ടില്ല. ഇങ്ങോട്ട് തന്നെ പോകുന്ന എന്താണ്? പഠിച്ച പണി വെട്ടും കുത്തും വെടിവെപ്പൊക്കെയാ. കൊച്ചിയിലായാലും കൽക്കട്ടയിലായാലും ആ പണി തന്നെ ജയൻ അറിയും. എങ്കിൽ പിന്നെ നാട്ടിൽ തന്നെ കൂടെയൊക്കെ ഒന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പൊ ഞങ്ങൾക്ക് പുതിയ ഒരാളെ കൊണ്ട് പണിയെടുപ്പിച്ച് കഞ്ഞി കുടിക്കേണ്ട ഗതി കേടൊന്നും. ഡെൻവർ ആശാൻ എന്ന് കേട്ടാ ഏത് ഏരിയയിലെയും പണിക്കാരൊന്ന് പറിക്കും. കണ്ണൂര് വെയ്യൂർ തിരുവനന്തപുരം കേരളത്തിലെ ഈ മൂന്ന് സെൻട്രൽ ജയിലുകളും ആശാന് തറവാട് പോലെയാ. അങ്ങനെയുള്ള ഞങ്ങൾക്ക് തന്നെ കൂടെ കൂട്ടിയാലെന്താണ് ഗുണം? കൊള്ളുന്ന അടി കുറയും, കിട്ടുന്ന കാശ് കൂടും. ഒരു മിനിറ്റ് ഷാജിയേ. മോനെ ദേ, ഇത് നമുക്ക് നഷ്ടമുണ്ടാക്കാത്ത കേസാണെന്നാണ് തോന്നണത്. പിന്നെ കോപ്പാണ്. ഒന്ന് ആലോചിച്ചു നോക്ക്, അന്നം വന്നിട്ട് ആഴ്ച മൂന്നായി, ഒറ്റ കൊട്ടേഷൻ കിട്ടിയ. ആമ്പലാണെന്ന് പറഞ്ഞ് പോന്നതാണ് ഇപ്പൊ. ഉണ്ടാക്കല്ലേ? ഓട്ടോ ഓടിക്കിട്ടുന്ന കാശ് ഡെയിലി പൈന്റ് അടിക്കാൻ തേകണില്ല. ഇത് ലാസ്റ്റിലെ മക്കളെ വായിലും മണ്ണ് കയറുന്ന സ്കീമാണ്. നിങ്ങൾ അവനെ കറക്റ്റായിട്ട് സ്റ്റാൻഡിൽ പിടിച്ചാ ഡെയിലി വയറ്റിൽ പൊറോട്ടയും ബീഫും തന്ന സ്കീമാണ്. ലാബം അവന് റിസ്ക് മുഴുക്കണം. നമുക്കെന്ന പ്ലാനാണ് ആ പന്നിയുടെ മനസ്സിലെങ്കിൽ അതങ്ങ് പരപ്പനങ്ങാടി പള്ളി പോയി പറഞ്ഞാ മതി. എന്റെ സായണ്ണ, ഒരു തോപ്പും പടി പാലൂട്ടാ ഇവിടുന്ന് അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും പോവാം. അവനൊരു ഉപകാരം, നമുക്കൊരു പലഹാരം. ഫസ്റ്റിലൊരു കാര്യം പറഞ്ഞേക്ക, അവസാനം ബോംബെയിലെ ദാദയാണ് മറ്റോടത്ത് മറിച്ചവനാണെന്ന് പറഞ്ഞ് ജാഡ എടുക്കാൻ വന്നാലാണ് ഷാജി തനി കൊണ ഇറങ്ങാൻ പോണത്. എങ്കിൽ ഞാനൊരു തീരുമാനം പറയാം. തൽക്കാലം താൻ ഞങ്ങളെ കൂടെ നിൽക്കുന്നു, കിട്ടണതിലൊരു പങ്ക് അങ്ങാട് തരും. അപ്പ കാണുന്നവരെ അച്ചാത് വിളിക്കണ സീൻ കാണിക്കരുത് കേട്ടാ. സീനൊക്കെ ഇനി മാറും. ഇതുവരെ നിങ്ങൾ കണ്ടത് കഥപ്പട, ഇനി പിക്ചർ ഹബീബി ബാക്കി ഹേ ബൈ. അടുത്തായിട്ട് മക്കളെ നമ്മളിവിടെ കാണാൻ പോകുന്നത് ഒരു സ്കിറ്റ് തന്നെയാണ്. സാമ്രാജ്യം വാഴും പിത്തശൂല മഹാരാജ, കോലോത്തിരി മെഴുകുതിരി ചന്ദനത്തിരി കൊതുകുതിരി തമ്പുരാൻ, ഇതാ ഇയാളിത് വട്ടപ്പോയി കിടക്കേ. എന്ത്? ആ അതാ പണ്ടറങ്ങാനായിട്ട് വരുന്നുണ്ടേ. മന്മത രാജാ നമ്മുടെ രാജാ, ആയി നോക്കി നടക്കാതെ മന്മത രാജാ, പിമ്പിരി രാജാ ഉന്തം വിഴുങ്ങി നിൽക്കാതെ നമ്മുടെ ഭരണം കൊണ്ട് പ്രജകൾക്കെല്ലാം ക്ഷേമം തന്നെയല്ലേ? അതെ പ്രഭു, അങ്ങയുടെ മരണം കൊണ്ട്. അല്ലല്ല, അങ്ങയുടെ ഭരണം കൊണ്ട് പ്രജകൾക്കെല്ലാം ക്ഷാമം തന്നെയാണ്. വെരി ഗുഡ്. ആ പ്രഭു, അങ്ങയുടെ മോന്തക്കുറ്റി കണ്ടപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. എന്താണ്?
കൊട്ടാരത്തിലെ പട്ടികൾക്ക് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടില്ല. നമുക്ക് രണ്ട് പരീക്ഷകൾ വാങ്ങാൻ പറഞ്ഞിട്ട് എന്തായി പ്രഭു? അങ്ങയുടെ കാലിന്റെ അളവെടുക്കാൻ അളവുകോൽ ഇതുവരെ കിട്ടിയില്ല പ്രഭു. എന്തിനാണ് അളവുകോൽ? അതിന് ഈ റബ്ബർ ബാൻഡ് പോലെ. റബ്ബർ ബാൻഡോ? അതെ, ചെറിയ ചെരുപ്പിന് എങ്ങനെയും വലിയ ചെരുപ്പിന് ഇങ്ങനെയും അളവെടുക്കാം. രണ്ടിനും ഒരു റബ്ബർ ബാൻഡ് മതിയല്ലോ. സമ്മതിക്കണം പ്രഭു, സമ്മതിക്കണം. അങ്ങയുടെ ഒടുക്കത്തെ ഒരു ബുദ്ധിയെ. അതാണ് ഈ കോലോത്തിരി ചന്ദനത്തിരി കൊതുകുതിരി തമ്പുരാൻ. പിന്നെ കൊട്ടാരൻ ഖജുരാവിൽ കള്ളം കേറി. എന്താവാൻ, ഇതിലും വേദ കൂലിപ്പണിക്ക് പോയാ മതിയായിരുന്നെന്നും പറഞ്ഞവൻ പുറത്തുനിന്ന് രാജാവിനെ പച്ചത്തറി വിളിക്കണ്ടായിരുന്നു. ഞാൻ വിളിച്ചു പ്രഭു. എന്നിട്ട് അപ്പോൾ ഒരു പെണ്ണ് പറയുക, റേഞ്ച് ഇല്ലെന്ന്. എനിക്ക് റേഞ്ച് ഇല്ലാത്ത വിവരം ആ പെണ്ണ് പറഞ്ഞു. ആരെവിടെ മോടിയാൻ പേര് പടയപ്പ ഞൊണ്ടി ഞൊണ്ടി നടപ്പ എന്നോട് ഉടക്കിയ പടലിക്ക് പടയപ്പ പണി ചെയ്യൻ മടിയപ്പ നാട് മൊത്തം കടമപ്പില്ലാതിരില്ല നടി രാജവിന്റെ പടയപ്പ. അവനെ ഓടിച്ചിട്ട് പിടിച്ചു പ്രഭു. എന്നിട്ട് അവൻ എന്നെ എടുത്തിട്ട് ഇടിച്ചു പ്രഭു. എടുത്തിട്ട് ഇടിച്ചു പടയപ്പ. എന്താടാ എന്തെങ്കിലും അടയാളം കിട്ടിയോ പടയപ്പ? കിട്ടിയോന്നോ? അവൻ മതിലിൽ കൈ പിടിച്ചു കയറിയപ്പോ എനിക്കൊരു വിരലടയാളം കിട്ടി മാരായി. എന്നിട്ട് ഞാനത് ചുരണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് നെന്തിരിയോടികളെ. താങ്കിടപ്പ. എന്നാലും ഇത്രയും വലിയ മതിൽ കിട്ടുള്ള നമ്മുടെ കൊട്ടാരത്തിൽ അവൻ എങ്ങനെ കടന്നു പടയപ്പ? അവൻ കൊട്ടാരത്തിന്റെ മതിലിൽ ഏണി ചാരിയാണ് കടന്നത് ചക്കര ഉരട്ടി തിരുമേനി. ആരവിടെ എത്രയും പെട്ടെന്ന് കൊട്ടാരത്തിന് ചുറ്റുമുള്ള മതിലുകൾ പൊളിച്ചു കളയൂ. എന്തിനാണ് പ്രഭു കൊട്ടാരത്തിന് ചുറ്റുമുള്ള മതിലുകൾ പൊളിച്ചു കളയുന്നത്? അപ്പോൾ ഇനി അവൻ എവിടെ ഏണി ചാരുമെന്നൊന്ന് അറിയണമല്ലോ. സമ്മതിക്കണം പ്രഭു, സമ്മതിക്കണം. അങ്ങയുടെ ഒരു ഒടുക്കത്തെ പണ്ടാനോടങ്ങാനുള്ള മണ്ടകുണാപം ബുദ്ധി. അതാണ് കോലോത്തിരി ചന്ദനത്തിരി കൊതുകുതിരി തമ്പുരാൻ. പ്രഭു, അയ്യോ എന്നൊന്നും ചെയ്യില്ല, ഞാനൊരു പാവമാണ്. തല്ലാനല്ല പ്രഭു, ഞാൻ പേടിച്ചു പോയി. അട്ടേ, പിന്നെ തുള്ളിച്ചാടി വന്നതിന്റെ ഉദ്ദേശം? പ്രഭു, അങ്ങയെ മോന്ത കാണിക്കാനും അങ്ങയുടെ ഈ മോന്ത കാണാനും വേണ്ടി കൊട്ടാരം മന്ത്രി മോന്തയുമായി വരാന്തയിൽ കുന്തംകാലം ചിന്തിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഉന്തി തള്ളി വിടട്ടെ. ആ ചന്തമില്ലാത്ത മരമോന്ത നമ്മെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്കാൻ പറയോ. ഉത്തരവ്. മന്ത്രി എന്താണ് വരാൻ വൈകിയത്? പ്രഭു, ഞാൻ രാവിലെ എഴുന്നേറ്റ് കണ്ണാടി നോക്കിയപ്പോ മുഖത്ത് വലിയ ഒരു ദ്വാരം. എന്നിട്ട് വായടച്ചപ്പോൾ അത് പോയി പ്രഭു. പിന്നെ ഒരു സങ്കടം എനിക്ക് ഉണർത്തിക്കാനുണ്ട്. ഉണർത്തിക്കൂ. അങ്ങയുടെ അച്ഛന്റെ വലി നിർത്തിയില്ലെങ്കിൽ കൊട്ടാരത്തിലെ തോഴിമാർ ആരും ഇനി മുതൽ പണിക്ക് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അച്ഛൻ വീട് വലിക്കുന്നതിന് തോഴിമാർക്ക് എന്താണ്? അയ്യോ, വീട് വലിക്കുന്ന കാര്യമല്ല. പിന്നെ അങ്ങയുടെ അച്ഛൻ തോഴിമാരുടെ കൈ പിടിച്ചിട്ട് ദേ ഇങ്ങോട്ട് വാടി, ഇവിടെ വാടി എന്നും പറഞ്ഞ് വലിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. My father daily ethukka kachras adikatte kuttals. Prafo, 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 prafo. ഒരു സങ്കടം കൂടി ഉറങ്ങി കിടപ്പുണ്ട്. കുത്തി ഉണർത്തിക്കൂ. പ്രഭു, എനിക്ക് ശമ്പളം തരാനുള്ള 500 രൂപ ഇതുവരെ കിട്ടിയില്ല. കേൾക്കുന്നില്ല മന്ത്രി, ഉറക്കെ പറയൂ. പ്രഭു, 500 രൂപ ഇതുവരെ കിട്ടിയില്ല. കേൾക്കുന്നില്ല മന്ത്രി, ഉറക്കെ പറയൂ. ചേടാ, 500 രൂപ ഇതുവരെ കിട്ടിയില്ല. ഈശ്വര, ഒന്നും കേൾക്കുന്നില്ലല്ലോ മന്ത്രി. നമ്മുടെ ഇപ്പുറത്തെ ചെവിയിൽ പറയൂ.
പ്രഭോ, എനിക്ക് ശമ്പളം തരാനുള്ള 3500 രൂപ ഇതുവരെ തന്നില്ല. മന്ത്രി, 500 സൈഡിൽ തന്നെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എടാ ചങ്ങാതി, ശമ്പളം തരാനുള്ള 500 രൂപ ഉണ്ടെങ്കിൽ തരാനാ പറഞ്ഞത്? ഇന്ന തന്റെ 500 രൂപ. ആ പ്രഭോ, ഈ നോട്ട് കണ്ടിട്ട് എനിക്ക് കള്ളനോട്ടാണോ എന്നൊരു സംശയം ഉണ്ട്. ഇല്ല മന്ത്രി, ഇത് നല്ല നോട്ടാണ്. ഇത് കള്ളനോട്ട് തന്നെയാ. ഇങ്ങോട്ട് തരൂ. നാ, ഇത് നല്ല നോട്ട് തന്നെയാണ് മന്ത്രി. നല്ല നോട്ടാണെന്ന് അങ്ങക്ക് എങ്ങനെയാണ് മനസ്സിലായത്? നാം ഇങ്ങനെ അടിക്കുമ്പോൾ കള്ളനോട്ടാണെങ്കിൽ ഗാന്ധിജിയുടെ കണ്ണട പൊട്ടും. ഓ, സമ്മതിക്കണം പ്രഭോ, സമ്മതിക്കണം. അങ്ങയുടെ ഒരു ഒടുക്കത്ത പണ്ടാരടങ്ങാനുള്ള ബുദ്ധി. അതാണ് കോലോത്തിരി, ചന്ദനത്തിരി, കൊതുകതിരി തമ്പുരാൻ. അങ്ങയെ മുഖം കാണിക്കാൻ മഹാറാണി കാത്തു നിൽക്കുന്നു പ്രഭോ. കടന്നു വരാൻ പറയൂ. ഉത്തരവ്. പോഴ സാമ്രാജ്യം വാഴും രാജാവിൻ വൈപാണി തിരുമി തന്നൻ ബോധങ്ങളെ ജനറാണി പരദൂഷണത്തിൽ മിടുക്കി മിടുക്കി വായ്നോട്ട എനിക്കിന്നൊരു കറുത്ത സാരി വാങ്ങി തരണം. എന്തിനാണ് റാണിക്കുന്ന കറുത്ത സാരി? അയൽക്കൂട്ടത്തിന് പോവാനാ. ഓഹോ, അയൽ രാജ്യത്തെ തങ്കപ്പ മഹാരാജാവിന്റെ ഭാര്യ ഇന്ന് വെളുത്ത സാരിയാ ഉടുക്കുന്നത്. അതെന്താണ്? അവളുടെ കെട്ടിയോന്റെ തലമുടി നരച്ചതല്ലേ. നിങ്ങളുടെ തലമുടി കറുത്തതായത് കൊണ്ടാ കറുത്ത സാരി വേണമെന്ന് ഞാൻ പറഞ്ഞത്. ഞാനൊരു കാര്യം പറയാൻ മറന്നു. പറയൂ. ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോയി അവസാനം ഗുരുവിന് കുരു പൊട്ടി പറഞ്ഞു വിട്ട നമ്മുടെ പുത്രന്മാർ വന്നിട്ടുണ്ട്. ഓഹോ, കിടന്നു വരകാൻ പറയൂ. അല്ല, കിടന്നു വരാൻ പറയൂ. മക്കളെ, വിക്രമാ, എടാ അക്രമാ, ദേ പിതാശ്രീ വിളിക്കുന്നു. കണ്ടില്ലേ, പഠിച്ച് പഠിച്ച് എന്റെ മക്കളുടെ കണ്ണുകൾ അകത്തേക്ക് കുഴിഞ്ഞിരിക്കുന്നു. സാരമില്ല, റിസൾട്ട് വരുമ്പോൾ പുറത്തേക്ക് തള്ളിക്കൊള്ളും. മക്കളെ, നിങ്ങൾ എല്ലാ അഭ്യാസവും പഠിച്ചോ? ഞങ്ങൾ എല്ലാ അഭ്യാസവും പഠിച്ചു അച്ഛാ. ഇനി അച്ഛന്റെ ഒരു അഭ്യാസവും ഞങ്ങളുടെ അടുത്ത് നടക്കത്തില്ല. ഈ വിക്രമനെ കൊണ്ട് ഭയങ്കര ശല്യമാച്ചാ. ഈ അക്രമനെ കൊണ്ടും ഭയങ്കര ശല്യമാണ്. ഓഹോ, ഞാനൊരു സോഡാ കുടിച്ചാൽ ഇവന് ഏപ്പക്കം പെടും. അത് ശരി. എന്റെ മക്കൾ ആകെ ക്ഷീണിച്ച് മെലിഞ്ഞ് തൂവെള്ള ആന കളറായിരിക്കുന്നു. മക്കള് പോയി വിശ്രമിക്കൂ. ശരി മാതാശ്രീ. മഹാറാണി. പ്രഭു, നമ്മുടെ മക്കളുടെ അവസ്ഥ കണ്ടിട്ടെനിക്ക് സഹിക്കുന്നില്ല, സഹിക്കുന്നില്ല. എത്ര എത്ര വൈദ്യന്മാരെ കാണിച്ചു, എന്തെല്ലാം മരുന്നുകൾ നൽകി, കുച്ചിനഹി ഫലം, കുച്ചിനഹി. എന്റെ പ്രഭോ എന്തൊക്കെ അണിനിരുത്തിയാലും അവർ ഈ രാജ്യം പിടിച്ചെടുക്കും. അവസാനം അങ്ങയെ തുറങ്കിലും അടയ്ക്കും. അപ്പോൾ നമ്മുടെ രാജ്യം? അത് പോക്കാ. നമ്മുടെ കൊട്ടാരം? അതും പോക്കല്ലേ. നമ്മുടെ രാജ്ഞി? അത് ഞാൻ ഏറ്റി. ഭഗവാനെ, ഗുരുവായൂരപ്പ, എന്റെ മകളുടെ വിവാഹം മംഗളമാക്കി തരണേ. ഇവിടെ വലിച്ചു വാരിയിടാനല്ല പറഞ്ഞത്. ആർക്കും ഒന്നിൽ ഒരു ശ്രദ്ധയും ഇല്ല. തനി വന്നേ. താനാണോ ഇവിടുത്തെ ദേഹണ്ണക്കാരൻ? അതെ. വീട്ടുമുറ്റത്ത് വെച്ച് ആണോ ദേഹണ്ണം? അല്ല, പിൻഭാഗത്താ. എന്നാ പിന്നെ വാജ് ഓടിച്ചിരിക്കാ, ചെമ്പും കള്ളും ചട്ടവും കൊടുത്ത് അപ്പുറത്തോട്ട് വെക്കണോ? ഓ ഓഹോ. നൂറ് കൂട്ടം കാര്യങ്ങളുള്ളപ്പോഴാണോ ഇങ്ങനെ കുന്തം വിഴിഞ്ഞണക്ക് നിൽക്കണേ? പച്ചക്കറിയും പലവഞ്ഞും രാവിലെ എത്തുമെന്ന് പറഞ്ഞിട്ട് അത് വന്നോ ഇല്ലയോ നോക്കിയോ?
ദൂരെ നിന്ന് വരുന്നവർക്കുള്ള താമസ സൗകര്യം ഏർപ്പാടാക്കിയോ? പൂവും മാലയും ബൊക്കയും നാളെ വെളുപ്പിനെവിടെ എത്തുവോ? ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നും നിന്നേ, ഒരു കാര്യം അറിയാനുണ്ടായിരുന്നു. എന്താ? പെണ്ണിന്റെ തന്ത നീയോ ഞാൻ? അതെന്താ മുതലാളിക്ക് പെട്ടെന്നൊരു സംശയം? മുതലാളി വിഷമിക്കണ്ട, ഞാൻ ചേച്ചിയോട് ചോദിക്കാം. ആ അർത്ഥത്തിലല്ല ഞാൻ ചോദിച്ചത്. തന്തയ്ക്ക് വേറെ അർത്ഥം ഉണ്ടോ? ഞാൻ ചോദിച്ചത് ഈ വീട്ടിലെ ഗ്രഹനാഥൻ നീയാണോ ഞാനാണോ എന്നാ. ഗ്രഹനാഥൻ മുതലാളി എന്നാ? എന്നാലും ഫുൾ ഉത്തരവാദിത്വം എനിക്കാ. എന്നാ പിന്നെ നോക്കി നിൽക്കാതെ എന്നോട് ആജ്ഞാപിച്ച അവിടെ പോയി ചെയ്യണം. അവന്റെ ഒരു ആദ്യം പാചകം ടെസ്റ്റ് ചെയ്തേ, ഭയങ്കര വിശപ്പ്. നീർക്കോലിയുടെ രൂപവും പെരുമ്പാമ്പിന്റെ വിശപ്പും. അച്ഛാ എന്താ മോളെ? ഒരു കാര്യം പറയാനുണ്ട്. പുതിയ കാര്യം വല്ലതുമാണെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. അച്ഛാ ഞാൻ കാല് പിടിക്കാം ഈ കല്യാണം. വേണ്ട, നല്ലേ? നല്ലൊരാലോചന കുടുംബത്തിൽ നിന്ന് കയറിപ്പത്തോട് തുടങ്ങിയതാ ഈ ഒരു ചൊല്ല്. ഉറപ്പിച്ച് നാലൊട്ടക്ക് ക്ഷണവും കഴിഞ്ഞു. നാട്ടുകാരും ബന്ധുക്കളും എല്ലാം കല്യാണത്തിന് പുറപ്പെട്ടു കഴിഞ്ഞു. അപ്പോഴും പെണ്ണിന് പല പലവി തന്നെ മുണ്ടിപ്പോകരുത്. എന്താ അത്ര ബഹളം? ഒരല്പം കുടുംബകാരി എന്റെ മോളും ഭാര്യയായിട്ട് പങ്കുവെച്ചതാ. എന്താ കുഴപ്പമുണ്ടോ? എനിക്ക് മനസ്സിലായി. എന്ത്? പെണ്ണിന്റെ അച്ഛനാരാണെന്ന് ചേച്ചിയോട് പോയി ചോദിച്ചില്ലേ? എന്റെ മകൾക്ക് ഇതെന്താ പറ്റി? കല്യാണം അടുക്കും തോറും മനസ്സിനകത്തൊരു ചാഞ്ചാട്ടം. ഇപ്പൊ കല്യാണം വേണ്ട വേണ്ട എന്നൊരു വാശി. ഇനിയിപ്പൊ പേടിച്ചിട്ടാണോ അതോ? അതെ, മുഹൂർത്തം അടുക്കും തോറും പേടിക്കുന്ന പെണ്ണുങ്ങൾ രണ്ടു തരത്തിലുള്ളവരാ. ഒന്ന് പേടിച്ച പെണ്, രണ്ട് പ്രേമിച്ച പെണ്. ഇത് ഏത് വകുപ്പിലാ മോളെന്ന് പോയി ചോദിക്കേ. എന്റെ മോള് കുടുംബത്തിൽ പറഞ്ഞവളാണാ? എന്ത് കരുതി ആയിക്കൂടുന്നുണ്ടോ? ചേട്ടനെന്നെ വിളിച്ചായിരുന്നോ? അയ്യോടാ പോയി അരി വെക്കണോ? ഇയാൾക്ക് ഭ്രാന്ത. മുതലാളി എന്താടാ? തുമ്പ് കിട്ടി, തുമ്പ് കിട്ടി. ഒരു മിനിറ്റ്. എന്നാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് താനെ. പോകാൻ വരട്ടെ, ഞാൻ ഒരു കാര്യമൊന്ന് മുതലാളിയോട് പറഞ്ഞോട്ടെ. അതിന്റെ പേരിൽ ഇവിടെ ഒരു വിപ്ലവം നടക്കും. നിങ്ങൾ ആ ടീം ബിയുടെ ക്യാപ്റ്റൻ. അതെന്താണ് അങ്ങനെ? അതങ്ങനെ ഇങ്ങോട്ട് വന്നേ. ഞാൻ ഒളിഞ്ഞു നോക്കി മുതലാളിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു. ഒരു പഠിച്ചതിനാ ഒളിഞ്ഞു നോക്കിയത്. അതുകൊണ്ടല്ലേ പെണ്ണ് കല്യാണം വേണ്ടെന്ന് പറഞ്ഞതിന്റെ കാരണം പിടികിട്ടിയത്. പെണ്ണിന് പ്രേമം. ആരോട്? ഈ കുറുപ്പിന്റെ മോനോട്. രണ്ടുപേരും കൂടെ പതിഞ്ഞു നിന്ന് ഹൃദയം പങ്കുവയ്ക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കണ്ടത് അവര് കിന്നാനം പറയണത്. ചെറുപ്പം മുതലേ ഒന്നിച്ച് കളിച്ചു വളർന്ന പിള്ളേരാ. അവര് മിണ്ടിന്നും പറഞ്ഞു നോക്കിയിരിക്കും. അതിന് പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ നിന്റെ പല്ലി മുഴുവൻ താഴെ കിടക്കും. പോടാ. എന്താണ് ഉണ്ണിത്താനെ പ്രശ്നം? എന്തിനാ അവനെ തല്ലിയത്? അത് അവന്റെ ഷെയറാ. അരമണിക്കൂർ ഇടവിട്ട് അവനത് കിട്ടണം. മറ്റൊരു മനോഹരമായിട്ടുള്ള എപ്പിസോഡ് നമ്മൾ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. സോ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ ഫ്രം കട്ടറുപ്പ് കുർത്തക്കേട് അൺലിമിറ്റഡ്.